ഇടയ്ക്കൊക്കെ മറവി നമുക്ക് പറ്റാറുണ്ടല്ലേ. ചിലപ്പോൾ ഫ്രീസറിൽ നിന്ന് മീനോ ഇറച്ചിയോ ചിക്കനൊക്കെ പുറത്ത് വയ്ക്കാൻ മറന്നു പോകും നമ്മൾ. അപ്പോൾ എന്ത് പറ്റുമെന്ന് വെച്ചാൽ ഫ്രോസൺ പെട്ടെന്ന് നമുക്ക് കറി വയ്ക്കാൻ പറ്റില്ല, കുറച്ച് സമയം എടുക്കും. അപ്പോൾ പെട്ടെന്ന് ഐസ് പോകാനായിട്ട് ഒരു എളുപ്പപ്പണിയാണ് വെള്ളത്തിൽ കുറച്ച് ഉപ്പ് ചേർത്ത് ഈ ഇറച്ചി എന്താ ഫ്രോസൺ ഐറ്റം എന്താണെന്ന് വെച്ചാൽ അത് ഇട്ട് വെച്ചൊന്ന് മൂടി വയ്ക്കാം. ഒരു മാക്സിമം ഒരു അരമണിക്കൂർ കഴിയുമ്പോഴേക്കും ആ ഐസൊക്കെ വിട്ടുപോയിട്ടുണ്ടാവും. അപ്പോൾ കറി വയ്ക്കാൻ നമുക്ക് വളരെ എളുപ്പമായിരിക്കും. ഇനി കൂർക്ക, മിക്കവർക്കും കൂർക്ക ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ അത് തൊലി കളയുന്നതൊരു ഭയങ്കര ഒരു ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. അപ്പോൾ എളുപ്പവഴിയാണിത്. അതിൻ്റെ അഴുക്കൊക്കെ കളഞ്ഞ് കുറച്ച് നേരം വെള്ളത്തിലിട്ട് വയ്ക്കുക. അതിനുശേഷം ഒരു ഈ സവാളയൊക്കെ മേടിക്കുമ്പോൾ കിട്ടുന്ന ഒരു നെറ്റ് ഉണ്ടാവും, അതിലിട്ട് അറ്റൊന്ന് കെട്ടിയതിന് ശേഷം ഇതുപോലെ ഒരു കല്ലുമ്മലിട്ടൊന്ന് കുറച്ച് 2-3 പ്രാവശ്യമായിട്ടൊന്ന് ഉരച്ച് ഇടയ്ക്കിടയ്ക്ക് വെള്ളമൊഴിച്ച് കളഞ്ഞാൽ ആ തൊലിയൊക്കെ ആ നെറ്റിൻ്റെ ഉള്ളിൽ കൂടെ പോയിക്കോളും. കൂർക്ക ക്ലീനായി കിട്ടുകയും ചെയ്യും. ഇത് ഞാൻ മുമ്പ് കാണിച്ചിട്ടുള്ളതാണ് കേട്ടോ ഇതൊക്കെ. പിന്നെ നമ്മൾ പഴവും മുട്ടയൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ ആ തൊലി നമ്മൾ കളയല്ലേ പതിവ്, അത് കളയാതെ നമുക്കത് ഉപകാരത്തിലേക്കാക്കാം. ഇതുപോലെ മിക്സിയിലിട്ട്, പിന്നെ അതുപോലെ ചായല കേട്ടോ, ചായ കുടിച്ചതിൻ്റെ ചായലപ്പിണ്ടം അതും ചേർത്ത് മിക്സിയിലൊന്ന് അടിച്ചെടുക്കാം. ഇനി ഡൈല്യൂട്ട് ചെയ്തിട്ട് ചെടിക്കൊക്കെ ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മുടെയൊക്കെ വീടുകളിലുണ്ടാവും ഇതുപോലെ ഇരുമ്പിൻ്റെ പാനുകൾ. അപ്പോൾ നല്ല കട്ടിയുള്ള, ചിലത് നല്ല കട്ടിയുള്ളതാണ്, അടിയിലുള്ളത് ഭയങ്കര കട്ടിയുള്ളതാണ് കാസ്റ്റ് ചെയ്യേണ്ടത്. അപ്പോൾ നമുക്കിത് സീസൺ ചെയ്തെടുക്കാം. നമ്മൾ വാങ്ങിച്ചു കൊണ്ടുവരുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. എന്തെങ്കിലുമൊക്കെ ഫ്രൈ ചെയ്യാൻ നോക്കിയാൽ ആകെ ഒട്ടിപ്പിടിച്ച് ആകെ പ്രശ്നമാവും. അപ്പോൾ ഇങ്ങനെ ഒട്ടിപ്പിടിക്കാതെ നല്ല നോൺ സ്റ്റിക്ക് പോലെ നമുക്ക് ആക്കിയെടുക്കാം. അത് എങ്ങനെയാണെന്ന് വെച്ചാൽ അല്പം ഓയിൽ നല്ലെണ്ണയാണ് കുറച്ചും കൂടെ നല്ലത്. അല്പം ഒഴിച്ചതിന് ശേഷം ഒരു ടിഷ്യൂ പേപ്പറോ ഒരു തുണിയോ വെച്ചിട്ട് 2 സൈഡും നല്ലോണം തുടച്ചെടുക്കാം. കുറച്ച് എണ്ണ വേണം അതും. ഇപ്പോൾ ഇരുമ്പ് പാത്രങ്ങളിൽ വളരെ നല്ലതാണ്, കുക്കിങ്ങിനൊക്കെ വളരെ നല്ലതാണ്. പക്ഷേ അതിൻ്റെ ആ വെയിറ്റ് കാരണം നമുക്ക് ഇങ്ങനെ സ്ഥിരമായിട്ടുള്ള ഉപയോഗത്തിന് ഇത്തിരി ബുദ്ധിമുട്ടായിരിക്കും ഇത്രയും വെയിറ്റുള്ള. പക്ഷേ അതിൽ കുക്ക് ചെയ്യുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ഇരുമ്പ് നല്ലതാണ്, പക്ഷേ തുരുമ്പ് നല്ലതല്ലല്ലോ. അപ്പോൾ തുരുമ്പ് പിടിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അതിനും കൂടിയുള്ള ഉപായമാണ് ഇത്, ഈ ഓയിൽ പുരട്ടി വെക്കുന്നത്. ഓരോ ഉപയോഗം കഴിയുമ്പോഴും കഴുകിയതിന് ശേഷം തുടച്ച് ഇങ്ങനെ ഓയിൽ പുരട്ടി വെച്ചാൽ ഒട്ടും തുരുമ്പ് പിടിക്കില്ല. ഇനി ഇങ്ങനെ ഓയിൽ പുരട്ടിയതിന് ശേഷം ഇത് മയക്കാനുള്ള, അതായത് സീസൺ ചെയ്യാനുള്ളൊരു വിദ്യയാണ് കേട്ടോ. ഇങ്ങനെ വെയിൽ കൊള്ളിക്കുക, നല്ല വെയിലത്ത് വയ്ക്കാം. ഒരു 2-3 ദിവസം ഇങ്ങനെ ചെയ്താൽ നല്ല അത് മയങ്ങി കിട്ടും. അപ്പോൾ ഫിഷൊക്കെ പൊരിച്ചാൽ നമുക്ക് സുഖമായിട്ട് കണ്ടോ, നോൺ സ്റ്റിക്ക് പോലെ നമുക്ക് ഒട്ടും ഒട്ടിപ്പിടിക്കാതെ മറിച്ചിടാൻ പറ്റും. ഇനി അടുത്തത് വെളുത്തുള്ളി, ഉള്ളി, അതൊക്കെ തൊലി കളയൽ വലിയൊരു പണി തന്നെയാണ് അല്ലേ. അപ്പോൾ നമുക്ക് തിരക്ക് പിടിച്ച ജീവിതത്തിൽ അത് തൊലി കളയാനൊക്കെ ഒരുപാട് സമയം വേണ്ടി വരും. അപ്പോൾ പെട്ടെന്ന് തൊലി കളയാനായിട്ടാണ് ഞാൻ മുമ്പ് കാണിച്ചിട്ടുള്ളതാണ് കേട്ടോ. വെളുത്തുള്ളി ഇതുപോലെ കുറച്ച് നേരം വെള്ളത്തിലിട്ട് വയ്ക്കുക. അപ്പോൾ തൊലിയൊക്കെ നല്ല സോഫ്റ്റ് ആവും. അതിനുശേഷം തൊലി കളഞ്ഞ് നോക്കി പെട്ടെന്ന് ഒരു 5 മിനിറ്റിനുള്ളിൽ ഒരുപാട് വെളുത്തുള്ളി നമുക്ക് തൊലി കളയാൻ പറ്റും. വെളുത്തുള്ളിയുടെ കാര്യം പറഞ്ഞ പോലെ തന്നെയാണ് ചെറിയ ഉള്ളി. ഒരുപാട് സമയമെടുക്കും തൊലി കളഞ്ഞെടുക്കാൻ. പിന്നെ തന്നെയല്ല കണ്ണിൽ നിന്നൊക്കെ വെള്ളം വന്ന് ആകെ പ്രശ്നമാവും. അപ്പോൾ അതൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ 2 അറ്റവും ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് വെക്കാം. ഇത് പണ്ടൊക്കെ വീട്ടിൽ ചെയ്യുന്ന കണ്ടിട്ടുണ്ട് കേട്ടോ അവളെ, ഞാൻ ചെറുപ്പത്തിലേക്ക്. നല്ലൊരു എളുപ്പവിദ്യയായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അതിനുശേഷം ഞാനിവിടെ ഒരു സ്റ്റീൽ പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. അല്പം ഓയിൽ ചേർക്കാനുണ്ട്, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഏതെങ്കിലും ഓയിൽ അല്പം ചേർത്താൽ മതി. ചേർത്ത് നന്നായിട്ടൊന്ന് എല്ലാ ഭാഗത്തുനിന്ന് പുരട്ടുക. അതിനുശേഷം നല്ല വെയിലത്ത്, നല്ല വെയിൽ വേണം കേട്ടോ, ഒന്ന് വയ്ക്കാം. ഒരു 15 മിനിറ്റ് തൊട്ട് അരമണിക്കൂർ വരെ വയ്ക്കാം. അപ്പോൾ ആ ഓയിൽ തട്ടിയിട്ട് ആ സ്കിന്നൊക്കെ നല്ല മുരുമുരാന്നിരിക്കുന്നുണ്ടാവും. അതിനുശേഷം കൈ കൊണ്ടൊന്ന് ജസ്റ്റ് ഒന്ന് തിരുമ്മിയാൽ മതി, ആ തൊലിയൊക്കെ ഇളകിപ്പോരും. അപ്പോൾ എത്ര ക്വാണ്ടിറ്റി ഉണ്ടെങ്കിലും ഇതുപോലെ ഒന്ന് ചെയ്താൽ മതി. വളരെ എളുപ്പത്തിൽ തൊലി കളഞ്ഞെടുക്കാൻ പറ്റും. ഇനി ആ തൊലിയൊക്കെ ഒന്ന് ചെറിക്കളയാം. അപ്പോൾ നല്ല ക്ലീൻ ആയിട്ടുള്ള ചെറിയ ഉള്ളി കിട്ടി. ഇനി ഇതൊരു ഡപ്പയിലിട്ട് വെച്ചാൽ നമുക്ക് ആവശ്യത്തിന് ഉപയോഗിക്കാം. പഴമൊക്കെ നമ്മൾ ഹൽവ ഉണ്ടാക്കാനും അതുപോലെ പഴത്തിൻ്റെ കറി തയ്യാറാക്കാനൊക്കെ ഇതുപോലെ അരിഞ്ഞ് അല്പം വെള്ളം ചേർത്ത് വേവിക്കാറുണ്ട്. അപ്പോൾ ഇത് പതഞ്ഞു പൊങ്ങി തിളച്ചു പോകാറാണ് പതിവ്. അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടി അല്പം വെളിച്ചെണ്ണ ഒഴിച്ചാൽ ഒട്ടും തിളച്ചു പോവില്ല, പതഞ്ഞ് പൊങ്ങി വരില്ല. ഇനി അടുത്തത് ക്യാബേജ് പോലുള്ള നമ്മൾ ഒട്ടും വെള്ളം ചേർക്കാതെ മൂടി വെച്ച് ചെറിയ തീയിൽ വേവിക്കുന്ന വെജിറ്റബിൾ ചിലപ്പോൾ നമ്മൾ ഒന്ന് അശ്രദ്ധ വന്നാൽ അതിന് അടിഭാഗം
കരിഞ്ഞു പോകും, ചെറുതായിട്ട് കരി. ഇതിപ്പോൾ കുറച്ച് കരിഞ്ഞിട്ടുള്ളൂ, ചിലപ്പോൾ നല്ലോണം കരി കിട്ടോ. അപ്പോൾ എന്ത് ചെയ്യും, നമ്മൾ നല്ല ഭാഗങ്ങൾ സൈഡിലേക്ക് കയറ്റി വെച്ചിട്ട് ആ കരിഞ്ഞ ഭാഗത്ത് ഇതുപോലെ സ്പൂൺ വെച്ചിങ്ങനെ ഉരയ്ക്കാം. അപ്പോൾ ആ കരിഞ്ഞത് ആ സ്പൂണുമ്പോൾ പറ്റി പിടിച്ചിട്ടുണ്ടാവും, കണ്ടു. അത് നമുക്ക് ഇളക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഒരു കത്തി വെച്ചിട്ടോ, ഇളക്കി പോരുന്നില്ലെങ്കിൽ ഒരു കത്തി വെച്ചിട്ട് അത് ഇങ്ങനെ കളയാം. അപ്പോൾ ഇനി ബാക്കിയുള്ളതൊക്കെ സാധാരണ പോലെ ഒന്നറിയാത്ത പോലെ നമുക്ക് കുക്ക് ചെയ്തെടുക്കാം. ടിപ്സൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. താങ്ക്